അസ്സലാമു അലൈക്കും മുത്തുമണികളെ, നമ്മുടെ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ മക്കളെ, നമ്മളെല്ലാവരും കാത്തിരുന്ന് കാത്തിരുന്ന് ചടിച്ച നമ്മുടെ നിജാസിന്റെ ലവ് സ്റ്റോറി എല്ലാവരും കണ്ടു. ഞാൻ ശരിക്കും ചക്കറിന്റെ ലവ് സ്റ്റോറി ആക്കണം എന്ന് വിചാരിച്ചു ട്വിസ്റ്റിന് വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ കണ്ടപ്പോൾ ചക്കറിന്റെ ലവ് സ്റ്റോറിയാണ് നിജാസിന്റെ പറഞ്ഞേക്കാളും അടിപൊളി. കാരണം അറിയേണ്ട ഇതിൽ എന്തൊക്കെ ഉള്ളതെന്നുള്ളത്. അപ്പോൾ അതാണ് ഞാൻ ചക്കരെ ഞാൻ മാറ്റിയിട്ട് നിജാസിൻ്റെ ഫസ്റ്റ് കിട്ടത്. അപ്പോൾ ചക്കര പറഞ്ഞത് എന്താന്ന് ഇന്നത്തെ ഈ വീഡിയോ തന്നെ ലവ് സ്റ്റോറി ആട്ടോ നമ്മളെന്ന് വരുന്നത്. എൻ്റെ പൊന്നു ഇവരെ കണ്ടാണല്ലോ, ചിരിച്ച് ചിരിച്ച് ചിരിച്ചും മലങ്ങും മക്കളെ. എന്തൊക്കെ ഇവര് രണ്ടാളും മാറിയിട്ടൊക്കെ പറഞ്ഞിരിക്കണം. എനിക്ക് തോന്നുന്നില്ല ഇവര് നമുക്കൊരു അന്വേഷണം നടത്തണം. സംഭവം നിങ്ങൾക്ക് സംശയമുണ്ടോ? നിങ്ങൾക്ക് സംശയമുണ്ടോ? ഓ ഇവിടെ സ്കൂൾക്ക് വന്നതാണെന്ന് അമ്മക്ക് സംശയമുണ്ട്. പ്രേക്ഷകരായ നിങ്ങൾക്ക് സംശയമുണ്ടോ? സംശയം ഉണ്ടെങ്കിൽ പറയണം. എന്തായാലും സ്കൂൾക്ക് വന്നിട്ടുണ്ടാവില്ല എന്ന് പറയുന്നത്. പക്ഷെ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെയാണ് പറഞ്ഞ. അപ്പൊ ഇന്നത്തെ വീഡിയോയില് സ്കൂളിൽ നിന്നാണോ എവിടുന്നാണോ എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയും. അപ്പൊ അതാണ് ഞാൻ ചക്കരന്റെ പിന്നെ കിട്ടിട്ട് മറ്റോന്റെ ആദ്യം വെച്ചത്. ഓക്കെ, അപ്പൊ എല്ലാവരും അത് കണ്ടിട്ട് ആകെ അന്തം വിട്ട് അന്ത്യാളിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കടക്കൽ എവിടെ വീട് എന്ന് വെച്ചിട്ടുണ്ട്. കടക്കൽ സെന്ററിൽ തന്നെയാണ് അല്ലേ? പള്ളിമുക്ക്, കടക്കൽ പള്ളിമുക്കാണ് വീട്. കൊല്ലം കൊട്ടാരക്കര കടക്കൽ പള്ളിമുക്ക് ആ ഭാഗത്താണ് വീട് വരുന്നത് ഗൈസ്. അപ്പൊ എന്തായാലും എന്തിന്, അപ്പൊ ഒരുപാട് ആൾക്കാർ കൊല്ലത്തുള്ള ആൾക്കാരുണ്ടാവും, കടക്കലുള്ള ആൾക്കാർ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും, അവർക്ക് അറിയാൻ വേണ്ടിട്ടാവും. അപ്പോൾ ഇനി നമ്മൾ അധികം പറഞ്ഞ് ബോറടിച്ച് വേർപ്പിക്കണില്ല. ഇനി കാണാൻ പോകുന്നത് ചക്കരയുടെ ലവ് സ്റ്റോറിയാണ്. ഞാൻ അന്ന് തന്നെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയുന്നതല്ലേ, അന്ന് നിശ്ചയത്തിൻ്റെ അന്നാണ് ആദ്യം ഞാൻ നിജാസിൻ്റെ ഉള്ളിൽ കയറ്റി. എന്നിട്ട് വർത്താനം പറഞ്ഞു അതേമാതിരി തന്നെ നിജാസിനെ പുറത്തേക്കാക്കി ചക്കറിനോടും. രണ്ട് ലവ് സ്റ്റോറി നമ്മൾ അന്ന് എടുത്തു വെച്ച് ഞാൻ ഭദ്രാക്കി മൊബൈലിൽ എടുത്തു വെച്ചതാണ്. അത് എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഞാൻ നിജാസിൻ്റെ ഫസ്റ്റ് ഇടരുത്, ചക്കരയുടെ ഫസ്റ്റ് ഇടണമെന്ന്. പക്ഷെ ചക്കരയുടെയാണ് കേൾക്കാനുള്ളത്. അതുകൊണ്ട് ഞാൻ ചക്കരയുടെ ലാസ്റ്റിക്ക് ഇട്ടിട്ട് നിജാസിന്റെ ഫസ്റ്റിക്ക് ഇട്ടു. അപ്പൊ ഗൈസ് വിളിച്ചോളൂ. എങ്ങനെയുണ്ട് ഫസ്റ്റ് ഇംപ്രഷൻ? ഫസ്റ്റ് ഇംപ്രഷൻ എങ്ങനെയുണ്ട്? എന്താ നോക്ക, കലികാലം എന്ന് പറയണോ? മകളുടെ ലവ് സ്റ്റോറി കേൾക്കുക ഫോണിൽ കൂടെ ഇരുന്നിട്ട്. ഇതിലും വലിയ മകളുടെ ലവ് സ്റ്റോറി ഇരുന്ന് കേൾക്കണം. മിങ്കിൾ പറഞ്ഞെന്താ? മിങ്കിളായി വന്നു എന്ന് സ്കൂളിൽ വെച്ചിട്ട് അത്ര പരിചയം. നിങ്ങൾ ഇതിനകം സ്കൂൾ കൂട്ടി ഇതിനകം സ്കൂൾ കൂട്ടിക്ക് പരിചയപ്പെടാൻ പഠിക്കാൻ പറ്റതല്ലേ? നോക്ക ആദ്യം നിജാസിന്റെ ലവ് സ്റ്റോറി ഇരുന്ന് കേൾക്കുന്നു മക്കളെ. ചെറുക്കിനും എന്താ ചെറുക്കിനെ ആരുമ്പളോ? ഞാനല്ല, ഓന് പാവാണെന്ന് പറഞ്ഞു. നിർത്തി മതി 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 നിർത്തി നിർത്ത. എന്താ ഇൻട്രസ്റ്റ്? ഓ സീരിയല് കാണണ മൗനരാഗ അല്ല അപ്പൊ മകളുടെ പ്രണയരാഗ. മൗനരാഗ അല്ല, എന്താ ഇൻട്രസ്റ്റ്? എന്താ ചെയ്യാ, പിയാമത്തെ നാളൊക്കെ ഇപ്പൊ വരൂ. ിയാമത്തെ നാളിന്റെ കടയാളായി കാണുന്നത് കണ്ടോളിയേ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മള് ഒരാളുടെ ലവ് സ്റ്റോറി നമ്മൾ കേട്ടു. അതിൽ എന്തെങ്കിലും തെറ്റ് വരുത്തുണ്ടോന്ന് ഞാനൊന്ന് ചൂസ് ചെയ്യാൻ പോവുകയാണ്. തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടാൻ നിർത്തു ഞാൻ. അല്ല കേട്ടോ ഗൈസ്, നമ്മൾ എന്തായാലും ഇനിയിപ്പോ എപ്പോഴത്തിൽ എന്തെങ്കിലും പറഞ്ഞോന്ന് എനിക്കല്ല വാതിലടക്കടാം. അപ്പൊ ഗൈസ്, നമ്മൾ എന്തായാലും ഇനി ചക്കറിനോട് ലവ് സ്റ്റോറി ചോദിക്കാൻ വേണ്ടി പോണം. എന്താ ഈ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടാൾ എന്തെങ്കിലും മാറ്റം വരുത്തുണ്ടോ എന്നുള്ളത് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഏതായാലും ഫസ്റ്റത്തെ വീഡിയോ വരുന്നത് നിജാസിന്റെ അല്ലേ. അപ്പൊ രണ്ടാമത്തെ നമുക്ക് ചക്കറുടെ കേൾക്കാൻ വേണ്ടി പോണ്. നമുക്ക് നോക്കാം. ഓക്കെ. അപ്പൊ ഗൈസ്, ചക്കരങ്ങളോട് ചക്കരയുടെ ലവ് സ്റ്റോറി തുറന്നു പറയാൻ വേണ്ടി പോവുകയാണ്. അപ്പോ എങ്ങനെയാണ്, എങ്ങനെ കണ്ടുമുട്ടി, എന്ത് കണ്ടുമുട്ടി, എവിടുന്ന് കണ്ടുമുട്ടി, എങ്ങനെ പരിചയപ്പെട്ടു, ഏത് വഴിക്ക് കണ്ടു എന്നെല്ലാം തുറന്നു പറയാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞിട്ട് ഞാനും കുറച്ച് ചോദ്യം ചോദിക്കുന്നതാണ് ഗൈസ്. അപ്പോ എന്നാ എൻ്റെ അളിയൻ പറഞ്ഞു, ഇജാസ് പറഞ്ഞു എന്തൊക്കെയാണെന്നാണ് കൊല്ലം പിടുത്തുണ്ടാവോ? കാരണം എനിക്ക് പിടുത്തുണ്ടാവൂല. നമ്മൾ ഇതായി റൂമിൽ പൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. രണ്ടാളി ഒരേ ദിവസം ഒരേ ലവ് സ്റ്റോറി. കാരണം ഇവർക്ക് ഒരു ഗ്യാപ്പ് കൊടുത്താൽ ചിലപ്പോൾ ഇവർ പ്ലാൻ ചെയ്യും. അതുകൊണ്ട് പ്ലാൻ ചെയ്യാൻ ഞാൻ ആയിക്കൂല. എനിക്ക് എന്ത് കാര്യം ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആവണം. ഓക്കെ, നമ്മളാരും പറ്റിക്കൂല. അതുകൊണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ആരെങ്കിലും പറ്റിക്കുണ്ടോന്ന് നോക്കിയേക്കാം. എന്നാ പറയും, എങ്ങനെയൊക്കെ എങ്ങനെയാണ് നിങ്ങളെ പ്രേമത്തിന്റെ തുടക്കം? എന്താ ഒരു ആങ്ങളെയാണ് ഒരു പെങ്ങളോട് ചോദിക്കണേ? എന്താ അവസ്ഥ ചോദിക്കേ? ഇതൊക്കെ നിങ്ങളാണ് എന്നെ കൂടെ പറയിപ്പിക്കുന്നത് ഗൈസ്. പറയ് ചൂട്ടെടുക്കണേ. കാക്കു എന്ന് പറയുന്നത് ഇജാസ്. ഒരു മാഷിന്റെ കൂടെ വന്നു. എന്നിട്ട് എന്താ കാക്കു അവിടുന്ന് ഇഷ്ടായിക്കുന്നു. ഇഷ്ടം പക്ഷേ ഞാൻ ഇഷ്ടമാണ് പറഞ്ഞിരുന്നത്. പിന്നെ മെസ്സേജ് അയച്ചിട്ട് നല്ല ആളാന്നൊക്കെ തോന്നിയിട്ടാണ് ഇഷ്ടം പറഞ്ഞത്. എങ്ങനെ, എത്ര ദിവസം എടുത്തു? രണ്ടു മൂന്ന് മാസത്തിന്റെ ഉള്ളിൽ പ്രണയിച്ചു. അമ്പടി കള്ളി. പിന്നെ എത്ര കൊല്ലായി നിങ്ങളുടെ ലവ് തുടങ്ങിയിട്ട്? 1 ഇയർ. ഒരു വർഷമായി അല്ലേ? അപ്പോ സബ്സ്ക്രൈബേഴ്സിനൊക്കെ എല്ലാരും പറ്റിച്ചു മക്കളെ. ഇതൊക്കെയായിരുന്നു മനസ്സിലിരിപ്പുണ്ടായിരുന്നു. പറയും അടുത്തത് ഒരു വർഷം. ആ ബർത്ത്ഡേ അന്നാണോ ഇഷ്ടം പറഞ്ഞത് അല്ലേ? അപ്പോ പിന്നെ ആളെങ്ങനെ, പാവാണോ? എന്റെ ദേശീയ ആവശ്യമൊക്കെ ഓനെ എങ്ങനെ മനസ്സിലാക്കും അറിയോ? അപ്പൊ ഹവിൽദാർ കോശിക്കുരി. എന്നിട്ട് കൊറേ കഴിഞ്ഞാ പറഞ്ഞത്. പിന്നെ ഞാൻ വിചാരിച്ചു നടക്കാതറിയുന്നു. അപ്പൊ എന്തായാലും ഇപ്പൊ ഹാപ്പി ആയി. ഓ ഹാപ്പി. എങ്ങനെ, കൊല്ലത്ത് പോയ സുഖമായി ജീവിക്കും? അത് ഉറപ്പുള്ളവരാണ് ഇക്കങ്ങനെ ദൂരത്തേക്ക് പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല ശരിക്കും. പക്ഷെ നല്ല ആളാന്ന് തോന്നിയോണ്ടാണ്. ഇഷ്ടം പറഞ്ഞല്ലേ. ഓക്കെ, നമുക്ക് അപ്പൊ ലവ് സ്റ്റോറി ചക്കറിന്റെ അടുത്താണ്. സ്കൂളിൽ നിന്ന് കണ്ടു, ഒരു മാഷിന്റെ ഒപ്പം കണ്ടു. അപ്പൊ ഗൈസ് ഏകദേശം രണ്ടാളും സെയിം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവരെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. കള്ളങ്ങളൊന്നും പറഞ്ഞിട്ടില്ല നമ്മളോട് ഇത്ര കാലം. ഒരു കൊല്ലം നമ്മളോട് നമ്മൾ പറഞ്ഞെങ്കിലും ഇപ്പൊ ക്യാമറക്ക് മുന്നിൽ രണ്ടാളും ഒന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. അവൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, എന്താണ്, ഞങ്ങളിത് ആ മാഷിന്റെ ഒപ്പം വന്നു, NSS വന്നു, അങ്ങനെ കണ്ട് ഇഷ്ടമായി നോവും പറഞ്ഞു. കാരണം ഇവർക്ക് പ്ലാൻ ചെയ്യാനുള്ള സമയമൊന്നും ഞാൻ ഇത് എടുക്കുന്ന തന്നെ നിങ്ങൾക്ക് അറിയോ? ഇത് എടുക്കുന്നു നിങ്ങൾക്ക് അറിയോ? ഇത് എടുക്കുന്ന ഇവർക്ക് അറിയൂല. ഞാൻ ഒപ്പിച്ചതാണ്, നല്ല പണിയാ. അപ്പൊ എന്തായാലും രണ്ടാളും ഒരേ മാതിരി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഇവരെ വിശ്വസിക്കാം അല്ലേ? അപ്പൊ ഗൈസ്, അങ്ങനെ എല്ലാരും ചക്കറിന്റെ ലവ് സ്റ്റോറി അറിഞ്ഞു. കല്യാണ ഡ്രസ്സിൽ തന്നെ ഞാൻ ലവ് സ്റ്റോറി പറയിപ്പിച്ച എന്താന്ന് വെച്ചാൽ, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ആഗ്രഹിച്ച ഒരു സംഭവമാണ്, ചക്കര എങ്ങനെ പ്രണയിച്ചു, ഇത്ര ദൂരത്തേക്ക് എങ്ങനെ പ്രണയിച്ചു, എങ്ങനെ കണ്ടുമുട്ടി എന്നൊക്കെ. അപ്പൊ അതിനുള്ള ഉത്തരവ് പറഞ്ഞു, NSS കണ്ടുമുട്ടി, അങ്ങനെ പ്രണയിച്ചു, 3 മാസം എടുത്തു, പിന്നെ നല്ല ആളാവുകൊണ്ടാണ് പ്രണയിച്ചത്, ഇന്നൊരു പേടിയില്ല എന്നും പറഞ്ഞു. അതുകൊണ്ട് അങ്ങനെ അവള് കുടി പോയി ചോദിക്കാനൊക്കെ പറഞ്ഞു. എന്തായാലും കുടി പോയി ചോദിച്ചു, ഇപ്പൊ എൻഗേജ്മെന്റ് കഴിഞ്ഞു ഗൈസ്. അപ്പൊ എന്താ പറയാ, എല്ലാരും ലവ് സ്റ്റോറി നമ്മൾ നീട്ടി വലിച്ച് കുറെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. മുട്ടായി കൊടുത്തു, ഐസ്ക്രീം കൊടുത്തു എന്നൊന്നും നിങ്ങൾക്ക് ചോദിക്കാൻ മടിയുള്ളതുകൊണ്ട് ഞാൻ എന്തായാലും ചോദിക്കുന്നില്ല. നിങ്ങൾ ഇത്ര അറിഞ്ഞാൽ മതി. ബാക്കി ഞാൻ ഒരു കല്യാണം കഴിഞ്ഞ് യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവര് പറഞ്ഞോട്ടെ ലവ് സ്റ്റോറി.
ഞാൻ ചോദിച്ചു ഓനോട് യൂട്യൂബ് ചാനൽ തുടങ്ങാണ്ടെങ്കിൽ ഓന് നല്ല ആഗ്രഹമുണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ. ഇല്ല ചക്കരക്ക് നോക്ക, നമുക്ക് 170 സബ്സ്ക്രൈബ് ഒക്കെ ഉണ്ടല്ലോ, 180 ആവാറായി. അപ്പൊ എന്തായാലും ഇൻഷാല്ലാ അവർക്ക് ചാനലൊക്കെ തുടങ്ങി കൊടുക്കുമ്പോ എല്ലാവരും കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അവരുടെ ലവ് സ്റ്റോറി നിങ്ങൾക്ക് കേൾക്കാം. അതൊക്കെ നെക്സ്റ്റ് വീട്ടിൽ കാണാം. അസ്സലാമു അലൈക്കും.